അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ആപ്പായിട്ടാണ്. അപ്പോൾ ഈ ആപ്പിൻ്റെ പേരാണ് ബോംബിറ്റ് ആപ്പ്. ഈ ആപ്പ് കൊണ്ടുള്ള ഉപകാരം എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ആപ്പ് വെച്ച് പ്രാങ്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ ഈ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം ഫോൺ വിത്ത് നമ്പർ ഉണ്ടോ, ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ അടിയിൽ കൗണ്ട് നിങ്ങൾക്ക് എത്രയാണോ ഇതാവേണ്ടത് ഒരു കൗണ്ട്, നിങ്ങൾ ഒരു സംഖ്യ കൗണ്ട് ചെയ്യുക. കൗണ്ടിന് ശേഷം നിങ്ങൾ ബോംബിറ്റ് എന്ന് കൊടുക്കുക. ബോംബിറ്റ് എന്ന് കൊടുത്താൽ നിങ്ങൾ ഈ കൊടുത്ത നമ്പറിൻ്റെ ഓണറിൻ്റെ ഫോണിലോട്ട് മെസ്സേജ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര കൊടുത്താൽ അത്രയും നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നിങ്ങൾക്ക് അത് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ പ്രൊട്ടക്റ്റ് ലിസ്റ്റ് എന്ന് തൊട്ടിട്ട് ബോംബിറ്റ് എന്ന് കൊടുത്താൽ. അപ്പോൾ ഇതാണ് ഈ ഒരു ആപ്പ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. അപ്പോൾ ബാക്കി നാളെ.